നമ്മുടെ ട്രിപ്പിൾ വ്ളോഗിൻ്റെ നമ്മുടെ ഒരു പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഋഷികേശിലാണ്. ഋഷികേശിൽ നമ്മൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട സംഭവമാണ് റിവർ റാഫ്റ്റിംഗ്. അത് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ താരിഖ് ഭായ് നമ്മുടെ അഡ്രസ്സും നമ്മുടെ പേരുകളൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അടുത്ത നമ്മൾ നേരെ നമ്മുടെ അടുത്ത ഗംഗാനദിയുടെ തീരത്തേക്ക് പോവാണ്. എല്ലാ സംഭവങ്ങളും ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അപ്പം നമുക്ക് നേരെ റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടി ഗംഗാനദി തീരത്തേക്ക് നീങ്ങാം. നമ്മൾ ഇതാ എല്ലാം ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാം റെഡി ആയി നിൽക്കുകയാണ്. കണ്ടില്ലേ, നല്ല വെള്ളമാണ്. നമുക്ക് അത് ചെയ്യുന്നതിന് മുന്നേ കുറേ നമുക്ക് ഇൻസ്ട്രക്ഷനൊക്കെ തരും. പുള്ളി കൊടുക്കുന്ന പോലെ കുറേ നമുക്ക് ചെയ്യുന്നതിന് മുന്നുള്ള ഇൻസ്ട്രക്ഷൻ കുറേ പുള്ളി തരും നമുക്ക്. പിന്നെ നമുക്ക് നമ്മളെ ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. പുള്ളിയുടെ തലയിൽ ക്യാമറ ഉണ്ടല്ലോ, ആ ക്യാമറ വെച്ച് പുള്ളി ഇൻസ്ട്രക്ഷൻ തരും. അതുപോലെ തരും നമുക്ക്. കറക്റ്റ് എന്താ ചെയ്യേണ്ടത് എല്ലാ സംഭവങ്ങളും അവർ പറഞ്ഞുതരും. गाइस एक चीज बताओ, कैमरा और नैप ओके एवरीवन, अच्छा ओके इसमें मैं स्टॉप बोलूंगा तो स्टॉप करना है, फॉरवर्ड बोलूंगा तो फॉरवर्ड करना और शोर मत करना, प्लीज लिसन, कम ऑन फॉरवर्ड, कम ऑन फॉरवर्ड, मूव फॉरवर्ड, मूव फॉरवर्ड, फॉरवर्ड फॉरवर्ड फॉरवर्ड, कम ऑन फॉरवर्ड फॉरवर्ड, कम ऑन एवरीवन, कम ऑन, come on, okay stop, okay move forward, faster, faster, come on forward, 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 faster, move fast, okay stop, come on, come on, come on, come on everyone, come on, left and right, come on, move fast. Come on faster, fast, fast. Come on faster, yaar, fast. Everyone, come and move your left knee first. Come on fast. Come on fast. Faster, faster. Okay, stop. Hold the rope. Hold the rope. Jump in the water. Come on. Come on, everyone. Oh, come on. Relax, relax. Don't panic. Relax, don't panic. Relax, relax. Come on, you want to jump? Relax, relax. How's the rapid? Everyone, come on. Okay, everyone, how's the rapid? Enjoy. Okay. Come on, dog. दिस इज ए वंडरफुल एक्सपीरियंस. हम लोग का ट्रेनर इतना अच्छा हम लोग को समझाया, वेरी वेरी फंटास्टिक. और हम लोग फॉलो किया, कुछ डैमेज नहीं है, एकदम एंजॉय किया है, फर्स्ट क्लास एंजॉय किया है. थैंक यू वेरी मच बॉस, थैंक यू वेरी मच. थैंक यू सर. ओके, कहाँ से आप? मैं केरला. അപ്പോൾ എല്ലാവരും കണ്ടില്ല, നമ്മൾ വെള്ളത്തിൽ കുടിച്ചേ. അത്രയും വലിയൊരു എക്സ്പീരിയൻസ് ആണ്, അടിപൊളി എക്സ്പീരിയൻസ്. കുറേ പകുതി നമ്മളിത് വെള്ളത്തിൽ നമ്മളെ തള്ളിയിട്ട് വെള്ളത്തിൽ നീന്തി. വെള്ളം ഭയങ്കര തണുത്തിട്ട് വിറയ്ക്കാൻ കിടന്നിട്ട്. നമ്മൾ ടീം ചെയ്ത് അതൊക്കെ ബാക്കിൽ നിങ്ങൾ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ നിർത്തിക്കുകയാണ്. എന്തായാലും പൊളിയാണ്, പൊളിക്ക് സംഭവം. 500 രൂപ കൊടുത്താൽ പിന്നെ മുതലായി. ഞാനിട്ട ഡ്രസ്സിന് ഒരു 200 രൂപ വാടക ഉണ്ട്. ആ ഡ്രസ്സ് ഇട്ട് നന്നായി എന്തായാലും, കാരണം അതിൽ കുറച്ചൊരു ഇതുണ്ട്. ഇനിയും നമ്മൾ തിരിച്ച് കുറച്ചും കൂടെ പോകാണ്ട്. സംഭവം പൊളിയാട്ടോ, പൊളിയാണ്. വിജയ് നോക്ക്, വിജയൊക്കെ ചായ പിടിച്ചിരിക്കുക. എല്ലാരും ചായ അടിച്ചോണ്ടിരിക്കുക. ഹായ്
എല്ലാരും വിറച്ച് നിൽക്കാണ്. Relax. Okay, everyone, look at the camera. അപ്പം നമ്മൾ ഇത് കഴിഞ്ഞിട്ട് 26 കിലോമീറ്റർ നമ്മൾ ആ വെള്ളത്തിൽ ഇങ്ങനെ വന്ന് തകർത്ത് അല്ല ഏറ്റവും അടിപൊളിയായത് കുറേ വന്നപ്പം വെള്ളത്തിൽ ചാടാൻ പറഞ്ഞു. വെള്ളത്തിൽ ചാടിപ്പോണ്ട് വെള്ളം നല്ല തണുപ്പാണ്, വിറയ്ക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ കണ്ടേ അതുപോലെ വെള്ളത്തിലൊക്കെ ചാടി. അത് കഴിഞ്ഞ് കുറച്ച് വന്നപ്പോൾ നമുക്കൊരു ചായ കുടിക്കാനുള്ള ഒരു ചാൻസ് കിട്ടി. അപ്പോൾ നമ്മൾ അവിടെ ഒരു അടുത്ത് തന്നെ വണ്ടി ബോട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഒരു ചൂട് ചായ ഒക്കെ കുടിച്ചപ്പോൾ തണുപ്പൊക്കെ ഒന്ന് റിഡ്യൂസായി. എന്തായാലും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് കേട്ടോ, വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഒരാൾക്ക് പേഴ്സണ് 800-900 സംതിങ് വരുന്നുണ്ട്. അത് നമുക്ക് നല്ല ഹിന്ദി അറിയുകയാണെങ്കിൽ നമുക്ക് സംസാരിച്ചിട്ട് നമുക്ക് ആ രീതിയിൽ കുറച്ച് വരും. പിന്നെ ഗോപ്രോ നമുക്ക് നമ്മൾ ക്യാമറ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. വെള്ളക്കാക്കി തന്നെ പ്രോബ്ലം എന്ന് പറയുമ്പോൾ ഞാൻ ക്യാമറ അവിടെ വെച്ചു. ഇത് നമ്മുടെ സ്നേഹിതൻ്റെ മൊബൈലിലാണ് നമ്മൾ എടുക്കുന്നത്. അവർ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അത് എടുക്കുകയാണെങ്കിൽ പെർ പേഴ്സൺ 250 രൂപ വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ നമുക്ക് വീഡിയോ എടുത്തിട്ട് അടിപൊളി. എന്തായാലും എൻ്റെ ലൈഫിൽ ഇത് വമ്പൻ ഒരു അനുഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഋഷികേശ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റാഫ്റ്റിംഗ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അത്ര ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമുക്ക് അതിന് മുന്നേ അരമണിക്കൂർ നമുക്ക് ട്രെയിനിങ് തരുന്നുണ്ട്. എങ്ങനെ ഇടണം, നമുക്ക് എല്ലാ സേഫ്റ്റി സംഭവങ്ങൾ അവർ പറഞ്ഞുതരും. നമുക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളി. ഇത് ഗംഗാ നദി ആട്ടോ. ഗംഗാ നദി കുളിക്കാനൊരു അവസരം കിട്ടി. ഈ ഗംഗാ നദി ഇങ്ങനെ ഒഴുകിന് പോകും. നല്ല തണുപ്പുണ്ട്. മലമുകളിൽ നിന്ന് മഞ്ഞുരുകി വരുന്ന ഒരു സംഭവമാണ്, അടിപൊളിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ അടിപൊളി വാട്ടർ അഡ്വഞ്ചർ റാഫ്റ്റിംഗ് കഴിഞ്ഞിട്ട് അവിടെ അടിപൊളി സംഭവം അടിപൊളിയാണ്. തിരിച്ചു വന്നു, ഡ്രസ്സൊക്കെ കൊടുത്തു. ഡ്രസ്സിന് 200 രൂപയായി. മറ്റേതിനൊരു 200 രൂപ ഗോപ്രോ നമ്മളത് എടുക്കാൻ പറ്റില്ല എന്നാണ് അവരിതിലെടുത്ത്. ബാക്കി അടിപൊളിയായിട്ട് നമ്മളെ അണ്ണൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എല്ലാവരും. സോറി ഇവരൊക്കെ ഉണ്ടായിരുന്നു. ചെന്നൈ പ്രിയ. ബ്രോ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അടിപൊളിയായിരുന്നു. തണുത്തു വിറച്ച്. പക്ഷെ അത്രയും മുമ്പ് ഒരു പ്രാവശ്യം നമ്മുടെ ദന്തയിൽ റിവർ റാഫ്റ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു കിഡിലിന് എക്സ്പീരിയൻസ് ആണ്. ഉറപ്പായിട്ടും ഋഷികേശിൽ വരാണെങ്കിൽ ഇത് ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. അതന്നെ ഞാൻ പറയല്ലോ, ഋഷിയിൽ ഒരിക്കലും മിസ് ചെയ്യരുത്. അടിപൊളി എക്സ്പീരിയൻസ്. ലെങ്ത് ഉള്ളത് തന്നെ നോക്കിയെടുത്തോ, എൻജോയ് ചെയ്യാം. പൊളിയാണ്, അടിപൊളി. ചായ ഉണ്ടാക്കുന്നുണ്ടോ നല്ലത്, മണ്ണിൻ്റെ കപ്പിൽ ഇതല്ലേ ഇതേപോലെ മണ്ണിൻ്റെ അതിൽ മൂപ്പര് ഉണ്ടാക്കുന്നത്. ചായ ഉണ്ടാക്കിയിട്ട് ഈ മണ്ണിൻ്റെ കപ്പിൽ ഒഴിക്കും. ഇതൊന്നോ ഉണ്ടോ? അപ്പം നമ്മൾ അവിടുന്ന് നേരെ വന്നിട്ട് ത്രിവേണി ഗാർഡിൽ പോവാണ്. ത്രിവേണി ഞാനും ഉണ്ട്, ഇതാ താരിക്കണ്ണുണ്ട്. ത്രിവേണി ഗാർഡിൽ നമ്മൾ എന്താ ഇത് ആരതി കാണാൻ പോകാം. ഗംഗക്ക് നമസ്കാരം സേരം. ഗംഗ നമസ്കാരം ചെയ്യാൻ വേണ്ടി ആരതി അത് കാണാൻ വേണ്ടി. ഓക്കെ അത് കാണാൻ വേണ്ടി നമ്മൾ പോവാണ്. ഒരു ഇതാ ഡുഡുകുല് കയറിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാ ഫുൾ ടീമുണ്ട്.